ഹലോ, നമസ്കാരം സുഹൃത്തുക്കളെ. നിങ്ങളിപ്പോൾ കാണുന്ന വീഡിയോ നേഴ്സിംഗ് പ്രൊഫഷനുമായിട്ട് ബന്ധപ്പെട്ട നൈറ്റിംഗേൾ എന്ന ഒരു നേഴ്സിംഗ് പ്രതിഭാസത്തിൻ്റെ കോയിൻസാണ്. ഇത് 2010 ഇറങ്ങിയ 2 പൗണ്ട് കോയിനാണത്. അതിൻ്റെ ഫേസ് വാല്യൂ വരുന്നത് 210 രൂപയാണ്. ഫ്ലോറൻസ് നൈറ്റിംഗേൾ എന്ന് എഴുതിയിട്ടുണ്ട്, 1910. ഇത് പ്രൂഫ് കോയിനാണ്. ഇത് 2000 ആ സെയിം കോയിൻ്റെ തന്നെ സിൽവറിൽ വരുന്ന കോയിൻസാണത്. അല്പം കൂടെ വില കൂടിയ കോയിനാണത്. ഏകദേശം ഇന്ത്യൻ മണി 5000 രൂപയിൽ മേളിൽ വരെ വരുന്ന കോയിനാണത്. അതിൻ്റെ ഡിസ്ക്രിപ്ഷനുണ്ട്. ഇത് റീസെൻ്റ്ലി പുറത്തിറക്കിയേക്കുന്നൊരു കോയിനാണ്. 1820 200 വർഷത്തെ ആനിവേഴ്സറിയുടെയാണ്. സാൻഡ്വിച്ച് ഐലൻഡ്സ് അല്ല സൗത്ത് ജോർജിയ ആൻഡ് സാൻഡ്വിച്ച് ഐലൻഡ്സിൻ്റെയാണ്. ഇത് ഫ്ലോറൻസ് നൈറ്റിംഗേളിൻ്റെ ഒരു എംബ്ലത്തോടു കൂടി അതൊക്കെ പുതുതായിട്ട് ഒക്കെ പുറത്തിറക്കിയേക്കുന്ന കോയിൻസാണ്. 2750 അതിൻ്റെ ടോട്ടൽ. പാഷൻ, കമ്പീറ്റൻസ്, കമ്മ്യൂണിക്കേഷൻ, കെയർ, അതായത് ഒരു നേഴ്സിന് വേണ്ട പല ഗുണങ്ങളാണ് അതിനകത്ത് എഴുതിയിരിക്കുന്നത്. ഇതും സൗത്ത് ജോർജിയ ആൻഡ് സാൻഡ്വിച്ച് ഐലൻഡ്സിലെ കോയിൻസാണത്. ഇതിനകത്ത് ഫ്ലോറൻസ് നൈറ്റിംഗേളിൻ്റെ നല്ലൊരു പിക്ചർ കൊടുത്തിട്ടുണ്ട്. അത് ഇന്ത്യൻ ഓഷ്യൻ ടെറിട്ടറീസിലാണ്. ഇത് NHS നാഷണൽ ഹെൽത്ത് സർവീസ് അത് ഓൾറെഡി എഴുതിയിട്ടുണ്ട്. UK ഒരു സ്ഥാപനമാണ്. നമ്മൾ കാണുന്ന ഈ കോയിൻസൊക്കെ നമ്മൾ ഫേസ് വാല്യൂ എന്ന് പറയുമ്പോൾ 50-55 രൂപ ഫേസ് വാല്യൂ ഉള്ളെങ്കിൽ ഇത് വാങ്ങിക്കുന്ന വില ഒരുപാട് അധികമാണ്. ഈ കോയിനൊക്കെ ഏകദേശം 2000 രൂപ 3000 രൂപയുള്ള ഒരു സിംഗിൾ കോയിന് വില വരുന്നതാണ്. എല്ലാത്തിനുമല്ല, ഈ കോയിന് എനിക്ക് ഓൾമോസ്റ്റ് എനിക്ക് 20-25 പൗണ്ട്സ് അടുത്ത് അതിൻ്റെ ഇറങ്ങുമ്പോൾ അതിന് വിലയുണ്ട്. കാരണം 2750 ടോട്ടൽ വേൾഡിൽ അതിന് ഉള്ളൂ ടോട്ടൽ ഇത് ഇറങ്ങിയേക്കുന്നത്.